കഥയാരംഭിക്കുന്നത്. ഒരു മുത്തശ്ശിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മിങ്ജു എന്നായിരുന്നു അവരുടെ പേര്. അന്ന് തായ്ലാന്റിലെ ടോം സ്വീപ്പിംഗ് ഡേ എന്നൊരു ആചാര ദിവസമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, അന്ന് കുടുംബത്തിലെ ഏവരും ശ്മശാനത്തിൽ കുഴിമാടങ്ങൾ ഉള്ളയിടത്ത് ഒന്നിച്ചുകൂടും. മരിച്ചുപോയവർക്ക് ആദരമർപ്പിച്ചും അവരുടെ കുഴിമാടം വൃത്തിയാക്കിയും അവിടെ പൂക്കൾ വിതറിയുമൊക്കെ അവരൊന്നിച്ച് അവിടെ സമയം ചെലവഴിക്കും. അന്നും പതിവ് പോലെ അത്തരത്തിലൊരു ആചാര ദിവസത്തിന് ശ്മശാന പ്രദേശത്തേക്ക് തന്റെ കുടുംബത്തിനൊപ്പം എത്തിയതായിരുന്നു അവർ. ഏതോ ഒരു വലിയ കുഴിമാടത്തിനടുത്ത് ചെന്ന് നിന്ന് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂടെയുണ്ടായിരുന്ന അവരുടെ മകൾ, അമ്മ ഇതെന്തായി ചെയ്യുന്നേ, ഇത് ആരുടെ കുഴിമാടമാണെന്ന് വെച്ച എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എനിക്കും ഇതുപോലൊരു കുഴിമാടം വേണമെന്ന, ഒരുപാട് സ്ഥലമൊക്കെയുള്ള എന്ന തരത്തിൽ മറുപടി പറഞ്ഞു. ഉടൻ വന്നു മകളുടെ മറുപടി, എന്റെ അമ്മ, ഇതിനൊക്കെ $1,000,000 പണം വരും. അത്രയും പണം നമ്മളുടെ അടുത്തുനിന്ന് എവിടെന്നാ? അപ്പോഴേക്കും ആ കുഴിമാടത്തിന്റെ ഉടമസ്ഥരായിട്ടുള്ളവർ എത്തിയിരുന്നു. അതോടെ വാ, നമുക്ക് അച്ഛന്റെ കുഴിമാടത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞ് മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് മകൾ അവിടെ നിന്ന് നീങ്ങി. അവരങ്ങനെ മുത്തശ്ശന്റെ കുഴിമാടത്തിനടുത്തെത്തി. അതെന്ന് പറയുന്നത് അടുത്തടുത്ത് കുഴിമാടങ്ങളുള്ള ഒരിടമായിരുന്നു. ഓരോ കുഴിമാടത്തിന് മുകളിൽ കുന്നുപോലൊരു രൂപമുണ്ടാക്കിയിട്ടുണ്ട്. അവിടമൊക്കെയാണ് ക്ലീൻ ചെയ്ത് പൂക്കൾ വിതറുകയൊക്കെ ചെയ്യുക. ഒരു കുടുംബം ഒന്നടങ്കം വന്നാൽ ഒന്നിച്ചിരിക്കാനുള്ള സ്ഥലം പോലും അവിടെ ഉണ്ടാവില്ല. ആ സമയം മുത്തശ്ശിയുടെ മകൾ മുത്തശ്ശിക്കടുത്ത് ചോദിച്ചു, അമ്മ, ഇതുപോലുള്ള ഒരിടമാണെങ്കിലും അമ്മയ്ക്ക് ഓക്കെയല്ലേ? ഇതൊക്കെയാവുമ്പോ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതാ എന്ന തരത്തിൽ സംസാരിച്ചു. പക്ഷേ മുത്തശ്ശിക്ക് അതിലത്ര സന്തോഷമൊന്നും തോന്നിയില്ല. മുത്തശ്ശിക്ക് വലിയ കുഴിമാടം വേണം, കുടുംബം മുഴുവൻ അവിടെ ഒന്നിച്ചു വരണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. മുത്തശ്ശിയുടെ കുടുംബത്തെ പറ്റി പറഞ്ഞാൽ, മുത്തശ്ശൻ നേരത്തെ മരണപ്പെട്ടു പോയതാണ്. മുത്തശ്ശിക്ക് 3 മക്കളാണുള്ളത്. ആദ്യത്തെ മകൻ കിയാങ് അല്പം പണക്കാരനും ഡോക്ടറേഡറും ഒക്കെയാണ്. അടുത്തത് മകളാണ്, സ്യൂ എന്നാണ് മകളുടെ പേര്. സ്യൂവിന് എം എന്ന് പേരുള്ള ഒരു മകനുമുണ്ട്. കോളേജ് ഡ്രോപ്പ് ഔട്ടായിട്ടുള്ള, ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ ഉഴപ്പി ജീവിക്കുന്ന ഒരു പയ്യൻ. മുത്തശ്ശിക്ക് 3 ഒരു മകനുണ്ട്, സോയെ എന്നാണ് അയാളുടെ പേര്. മോട്ടോർ മെക്കാനിക്കൊക്കെയായി ജോലി നോക്കുന്ന, ഇടുപിടി പണികളൊക്കെ ചെയ്യുന്ന, എന്നാലോ വലിയ കടക്കിണിയിൽ സമ്പത്തൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരാൾ. മുത്തശ്ശിയുടെ കുടുംബം ഇപ്പോ മനസ്സിലായില്ലേ? അന്ന് അവരെല്ലാവരും തന്നെ ആ ടോം സ്വീപ്പിംഗ് ഡേയിൽ മുത്തശ്ശന്റെ കുഴിമാടത്തിന് മുമ്പിൽ ഒത്തുകൂടിയിരുന്നു. അതിലൊരു ചടങ്ങാണ് കുഴിമാടത്തിലെ കുന്നുപോലുള്ള പ്രദേശത്തിന് മുകളിൽ പൂക്കൾ വിതറുക എന്നത്. ഒന്നും ശ്രദ്ധിക്കാതെ ആരോടും സംസാരിക്കാതെ മാറിയിരുന്ന് ഓൺലൈൻ കളിച്ചുകൊണ്ടിരുന്ന എമ്മിനെ ഇത് ചെയ്യട എന്ന് പറഞ്ഞ് മുത്തശ്ശി പൂക്കൾ കൊടുത്ത് പൂക്കൾ വിതറുവാൻ ഏൽപ്പിച്ചു. ഉഴപ്പനായ എമ്മിന് അതിനുപോലും താല്പര്യമില്ല. എം എഴുന്നേറ്റ് ചെന്ന് പൂക്കൾ മുഴുവൻ കുഴിമാടത്തിന്റെ മുകളിൽ ഒരിടത്ത് കൂട്ടിയിട്ടു. ഒന്നിനും കൊള്ളാത്തവൻ എന്ന് പറഞ്ഞ് മുത്തശ്ശി കയറി ചെന്നു. അവനെ ഗുണദൂഷിച്ച് പൂക്കളൊക്കെ വിതറിയിടട എന്ന് പറഞ്ഞെങ്കിലും അതൊക്കെ കാറ്റടിച്ച് വിതറിക്കോളും എന്നായിരുന്നു എമ്മിന്റെ മറുപടി. മുത്തശ്ശിയുടെ വാക്ക് കേൾക്കാതെ തിരികെ വന്നിരുന്ന് അവൻ വീണ്ടും ഗീങ്കളി തുടങ്ങി. മുത്തശ്ശിയാണെങ്കിൽ പൂക്കൾ വിതറിയിടാൻ നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് കാല് തന്നെ മുത്തശ്ശി താഴേക്ക് വീണത്. കുടുംബം ഒന്നടങ്കം മുത്തശ്ശിയെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ അവിടെ മുത്തശ്ശിയുടെ കൂടെ നിൽക്കാൻ ആർക്കും താല്പര്യവും സമയവും ഇല്ലാത്ത പോലായിരുന്നു ഏവരും പെരുമാറിയത്. ഒടുവിൽ ആദൗത്യം ഏറ്റെടുത്തത് മുത്തശ്ശിയുടെ മകൾ സ്യൂ ആണ്. താനും അവിടെ നിൽക്കേണ്ട അവസ്ഥ വരും എന്നെമ്മിനറിയാമായിരുന്നു. എം പക്ഷേ വിദഗ്ധമായി തന്റെ മൂത്ത അമ്മാവനൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. എമ്മിന്റെ അമ്മയായിരുന്നു അന്ന് മുത്തശ്ശിയെ പരിപാലിച്ചത്. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. എമ്മിന്റെ അമ്മ ഒരു സൂപ്പർമാർക്കറ്റിൽ ജോലി നോക്കുവാണ്. അന്നൊരു ദിവസം ജോലി കഴിഞ്ഞു വന്ന അമ്മയെ ഓൺലൈൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന എം സോപ്പിടാൻ ശ്രമിച്ചു. അവന് ഒരു ഗ്രാഫിക്സ് കാർഡും പുതിയ കമ്പ്യൂട്ടർ സാധനങ്ങളും ഒക്കെ വാങ്ങുവാൻ പണം ആവശ്യമായിരുന്നു. പക്ഷേ അമ്മ അത് നടക്കില്ലെന്ന് പറഞ്ഞു. 60 വയസ്സിൽ എനിക്ക് റിട്ടയർഡ് ആവണമെന്നും നീ ഡ്രോപ്പ് ഔട്ടായി കറങ്ങിയടക്കുവല്ലേ, നല്ലൊരു ജോലി കണ്ടെത്ത് എന്നൊക്കെ അമ്മ അവനോട് പറഞ്ഞു. എം അതിൽ അസ്വസ്ഥനാവുകയായിരുന്നു ചെയ്തത്. പിന്നാലെ അമ്മ അവന്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അമ്മ അവനോടായി പറഞ്ഞു, മോനെ, അന്ന് മുത്തശ്ശി ടോം സ്വീപ്പിംഗ് ഡേയുടെ അന്ന് താഴെ വീണിലായിരുന്നു. ആശുപത്രി കൊണ്ടുപോയപ്പോ വയറുവേദനയാണെന്ന് മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ മലത്തിൽ രക്തമൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് അത് പരിശോധനയ്ക്ക് അയച്ചു. ഇന്നിപ്പോഴാ അതിന്റെയൊക്കെ റിസൾട്ട് വന്നത്. മുത്തശ്ശിക്ക് വയറ്റിൽ ക്യാൻസർ ആണെന്ന് അവര് പറഞ്ഞു. മുത്തശ്ശിയെ ഇത് അറിയിച്ചിട്ടില്ല, ഫൈനൽ സ്റ്റേജ് ആണെന്നൊക്കെയാ പറയുന്നത്. അമ്മ സീരിയസ് ആയി അത് പറയുമ്പോഴും എം അതൊന്നും കാര്യമായി മൈൻഡ് പോലും ചെയ്യാതെ ഗെയിം കളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിലൊന്നും അവന് വലിയ സങ്കടമോ താല്പര്യമോ ഒന്നും തോന്നാത്ത പോലായിരുന്നു അവന്റെ പെരുമാറ്റം മുഴുവൻ. അമ്മ എഴുന്നേറ്റ് പോവാൻ നേരം അവനടുക്കൽ ഇടയ്ക്കൊന്ന് മുത്തശ്ശിയെ പോയി കാണണോട്ടോ എന്ന് പറഞ്ഞപ്പോ, കാണാനൊക്കെ പോവാം, എന്റെ സമയത്തിന് വിലയുണ്ട്, പൈസ തരൂ എന്നായിരുന്നു എം ചോദിച്ചത്. പിന്നാലെ എമ്മിന്റെ കസൻ മൂയിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. ടിവിക്ക് എന്തോ പ്രശ്നമുണ്ട്, മുത്തശ്ശിന് ടിവി കാണാൻ പറ്റുന്നില്ല, നീ വന്ന് നോക്കാമോ? അടുത്ത ദിവസം എം മുത്തശ്ശന്റെ വീട്ടിലേക്ക് എത്തി. മുത്തശ്ശൻ എന്ന് പറയുമ്പോ എമ്മിന്റെ അച്ഛന്റെ അച്ഛൻ. എമ്മിന്റെ അച്ഛൻ മരണപ്പെട്ടതാണ്. എമ്മിന്റെ അച്ഛന്റെ ബന്ധത്തിൽ വരുന്ന കസിനാണ് മൂയി എന്ന്.
ചെയ്യുന്നത്. മൂയി ഒരു നേഴ്സാണ്. കിടപ്പ് രോഗിയായ മുത്തശ്ശനെ ടേക്ക് കെയർ ചെയ്യുന്നതും മറ്റും ഇതേ മൂയിയായിരുന്നു. മുത്തശ്ശന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ മൂയി ചെയ്തു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശനും അതുകൊണ്ട് തന്നെ മൂയിയോട് വലിയ സ്നേഹവുമായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് അവൻ മൂയിയോട് സംസാരിക്കാൻ തുടങ്ങി. നിന്നെ പോലൊരു പേരക്കുട്ടിയെ കിട്ടണമെന്ന് ഏതൊരു ഗ്രാൻഡ് പാരന്റും ആഗ്രഹിക്കും. മുഴുവൻ സമയവും നീ ഇങ്ങനെ മുത്തശ്ശനെ പരിപാലിക്കുവല്ലേ, നിനക്കെന്ന് സമയം കിട്ടാറുണ്ടോ? മൂയി പറഞ്ഞു, ഒരിക്കൽ മുത്തശ്ശൻ എന്നോട് പറഞ്ഞതാ, കൂടുതൽ എളുപ്പമുള്ള നല്ല പൈസയൊക്കെ കിട്ടുന്ന ഒരു ജോലി നിനക്ക് നോക്കിക്കൂടെ എന്ന്. പിന്നെന്താ നീ അത് നോക്കാതിരുന്നേ എം ചോദിച്ചു. മൂയി മറുപടി പറഞ്ഞു, അത് തന്നെയാ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നേ. മനസ്സിലാവാത്ത പോലെ എമ്മിന്റെ മുഖം പെട്ടെന്നൊന്ന് മാറുന്നുണ്ട്. വൈകാതെ മുത്തശ്ശൻ മരണപ്പെട്ടു. മുത്തശ്ശന്റെ സംസ്കാര ചടങ്ങുകൾക്കായി എമ്മും പോയിരുന്നു. അവിടെ അച്ഛന്റെ ബന്ധത്തിൽ വരുന്ന ഒരു ആന്റി ഉണ്ടായിരുന്നു. ആന്റിയോട് എമ്മും അമ്മയും സംസാരിച്ചിരുന്നു. മുത്തശ്ശൻ മുത്തശ്ശന്റെ സിൽവർ ബെൽറ്റ് മരണശേഷം എമ്മിനായിരുന്നു നൽകാൻ പറഞ്ഞിരുന്നത്. പക്ഷേ അതിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. മുത്തശ്ശന്റെ ഏറ്റവും വലിയ സമ്പാദ്യം മുത്തശ്ശൻ താമസിച്ചുകൊണ്ടിരുന്ന വലിയൊരു വീടായിരുന്നു. ആ വീട് മുത്തശ്ശൻ എഴുതി വെച്ചത് മുത്തശ്ശനെ പരിപാലിച്ച മൂയിക്ക് മാത്രമായിട്ടായിരുന്നു. മുത്തശ്ശന്റെ മറ്റു മക്കൾക്ക് അതിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിലും മുത്തശ്ശൻ സ്വത്ത് മുഴുവൻ മൂയിയുടെ പേരിൽ എഴുതി വെച്ചതുകൊണ്ട് ആർക്കുമൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് കേട്ടപ്പോഴായിരുന്നു മുമ്പ് മൂയി പറഞ്ഞ വാക്കുകൾ എമ്മിന് പൂർണ്ണമായി മനസ്സിലായത്. ഞാനിപ്പോ ചെയ്യുന്നത് അതുപോലത്തെ ജോലി തന്നെയാ. ഈസി ആയിട്ടുള്ള ഉയർന്ന ശമ്പളം കിട്ടുന്ന വീട് ശരിയാണല്ലോ. ആ കുറഞ്ഞ കാലയളവ് കൊണ്ട് മുത്തശ്ശനെ പരിപാലിച്ചതുകൊണ്ട് മാത്രം മില്യൺസ് വില വരുന്ന വീടാണ് എല്ലാവരെയും തഴഞ്ഞ് മുത്തശ്ശൻ അവൾക്ക് കൊടുത്തത്. അന്നത്തെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോ എമ്മിന് നല്ലൊരു ഐഡിയ തോന്നി. അടുത്ത ദിവസം തന്നെ തന്റെ മുത്തശ്ശിയെ കാണുവാൻ എമ്മങ്ങ് പുറപ്പെടുകയാണ്. എമ്മിന് വഴിയൊന്നും അത്രയ്ക്കങ്ങ് നിശ്ചയമില്ല. എപ്പോഴും അവൻ പോവാത്തൊരിടമാണല്ലോ. മുത്തശ്ശിയാണെങ്കിൽ തനിച്ചാണ് താമസിക്കുന്നത്. എമ്മങ്ങനെ യാത്ര ചെയ്ത് ഒടുവിൽ മുത്തശ്ശിയുടെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തി. പഴയൊരു അപ്പാർട്ട്മെന്റ് ആയിരുന്നു അത്. എന്നിരുന്നാലും എമ്മ അതിന് മുമ്പിലെത്തിയതും അതിന്റെ ഒരു ഫോട്ടോ എടുത്തു. ശേഷം ഉടനടി ഓൺലൈൻ മാർക്കറ്റ് പ്ലേസിൽ അത് വിറ്റാൽ എന്ത് വില കിട്ടും എന്നറിയുവാൻ വേണ്ടി അതിന്റെ ഒരു പോസ്റ്റും ചെയ്തു. മുത്തശ്ശിയുടെ ആ അപ്പാർട്ട്മെന്റിന് മുമ്പിൽ ഒരു മാതളമരമുണ്ട്. അതിലെ മാതളം ആരും പറിച്ചു കൊണ്ടുപോവാതിരിക്കുവാൻ മുത്തശ്ശി കവറൊക്കെ ഇട്ട് കെട്ടിവെച്ചിരുന്നു. പിന്നാലെ ഡോറിന് വെളിയിൽ നിന്ന് എം മുത്തശ്ശിയെ വിളിച്ചു. ദശി, മുത്തശ്ശി, ഇത് ഞാനാ. എം, ഞാനിന്ന് ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് ഈ വഴി പോയപ്പോ വന്നതാ. മുത്തശ്ശി എനിക്ക് ഒരുപാടങ്ങ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെന്താ പതിവില്ലാണ്ട് നീ? ആ സോയും കിയാങ്ങും വന്നിരുന്നു. അവരും പതിവില്ലാണ്ടാ വന്നെ. എന്താ എല്ലാരും ഇങ്ങനെ പ്രത്യേകിച്ച് വരാൻ? ഞാൻ വന്നത് മുത്തശ്ശിയുടെ കാലെങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കാനാ. കാലിന് പരുക്ക് പറ്റിയിരുന്നതല്ലേ? എന്താ മുത്തശ്ശി, മുത്തശ്ശിയുടെ കൊച്ചുമ മുത്തശ്ശിനെ കാണാൻ വരുന്നത് ഇഷ്ടമല്ലേ? എന്താ എന്നെ അകത്തേക്ക് കയറ്റാത്തെ? മുത്തശ്ശി അവനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. മുത്തശ്ശിക്ക് വേണ്ടി ഞാനിതെന്താ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നെന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ബീഫ് നൂഡിൽസ് അതിലെ ഓരോ ഐറ്റമും വിശദീകരിച്ച് അവൻ മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴായിരുന്നു മുത്തശ്ശിയുടെ മറുപടി വന്നത്. ബീഫ് കഴിക്കില്ലെന്ന് ഞാൻ ദൈവത്തിനടുത്ത് പ്രതിജ്ഞ എടുത്തിട്ടുള്ളതാ. ആണോ? എങ്കി പറ, മുത്തശ്ശിക്ക് വേറെന്താ വേണ്ടേ? ഞാൻ ഇപ്പൊ പോയി മേടിച്ചോണ്ട് വരാം. മുത്തശ്ശി അവിടുത്തെ ഫേമസ് ആയ മീൻ ഫ്രൈ ഉണ്ടാക്കുന്ന കടയിലെ ഫ്രൈ വേണമെന്ന് പറഞ്ഞു. എമ്മും അത് വാങ്ങാൻ പോയി. പോയപ്പോഴോ നീണ്ട ക്യൂ ആയിരുന്നു ആ കടയ്ക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. എമ്മിനാണെങ്കിൽ അത്രയും നേരം അവിടെ നിൽക്കാനൊന്നും വയ്യ. വേറൊരു തിരക്ക് കുറഞ്ഞ കടയിൽ നിന്ന് സാധനം വാങ്ങി എം മുത്തശ്ശിയുടെ വീട്ടിലെത്തി. പക്ഷെ അത് കണ്ട മാത്രയിൽ മുത്തശ്ശി അത് കൈയോടെ പൊക്കിയിരുന്നു. ഞാൻ 40 കൊല്ലമായിട്ട് അവന്റെ കടയിൽ നിന്ന് കഴിക്കുന്നതാ, എനിക്കറിയാൻ പാടില്ലേ, എനിക്കിതെങ്ങും വേണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി അത് തള്ളിവെച്ചു. എമ്മതോടെ ഞാൻ അത് തന്നെ വാങ്ങിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ശേഷം വീണ്ടും മുത്തശ്ശി പറഞ്ഞ കടയിൽ പോയി നീണ്ട ക്യൂ ഒക്കെ നിന്ന് എം മീൻ പൊരിച്ചതും വാങ്ങി തിരിച്ചു വന്നു. ഇന്നാ മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞ മീൻ പൊരിച്ചത് തന്നെയേ ഇത് എന്നും പറഞ്ഞപ്പോ എന്റെ വയറ് ഫുള്ളായി എന്നായിരുന്നു മുത്തശ്ശിയുടെ മറുപടി. അത് കേട്ടതും എമ്മൊന്ന് ഞെട്ടുന്നുണ്ട്. അതെങ്ങനെ, നീ നേരത്തെ വാങ്ങിക്കൊണ്ടുവന്ന മീൻ ഞാൻ തിന്നു. എമ്മിനത് കേട്ട് ദേഷ്യം വന്നെങ്കിലും എങ്ങനെയെങ്കിലും മുത്തശ്ശിയെ പ്രീതിപ്പെടുത്താനാണല്ലോ അവന്റെ ശ്രമം. അതുകൊണ്ട് അവൻ ദേഷ്യപ്പെട്ടില്ല. അവശതയിൽ അവിടെയുള്ള സോഫയിൽ പോയി കിടന്നു. വൈകാതെ ദൈവത്തിന് ചായ ഉണ്ടാക്കി സമർപ്പിക്കേണ്ട സമയമായി. വെള്ളം തിളപ്പിക്കാൻ മുത്തശ്ശി പോവാൻ തുടങ്ങിയപ്പോ അതിനല്ലേ മുത്തശ്ശി ഞാനെവിടെയുള്ളേ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റേയും വെള്ളം തിളപ്പിക്കാൻ വെച്ചു. എവിടെയാണെന്നല്ലേ? ഓവനിൽ. അത് കേട്ടതും മുത്തശ്ശി അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒടുവിൽ മുത്തശ്ശി പറഞ്ഞ പോലെ അല്ലാത്ത രീതിയിൽ വെള്ളം ചൂടാക്കി ചായ തിളപ്പിച്ച് ദൈവത്തിനവർ സമർപ്പിക്കുകയാണ്. പക്ഷേ ആത്മാർത്ഥതയില്ലാതെ വെറുതെ ഓരോ കാര്യം ചെയ്യാൻ വേണ്ടി മാത്രം എമ്മങ്ങനെ പ്രവർത്തിക്കുന്നതൊന്നും മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. മുത്തശ്ശി എമ്മിനോട് ദേഷ്യപ്പെട്ട് എമ്മിനെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. ഞാൻ നാളെ വരാം എന്നും പറഞ്ഞെങ്കിലും എന്തിനാ വരുന്നേ, നീ സാധാരണ അങ്ങനെ വരാത്തതാണല്ലോ എന്നായിരുന്നു മുത്തശ്ശിയുടെ മറുചോദ്യം. എമ്മ അവിടെ നിന്ന് പോന്നത് നേരെ മൂയെ കാണുവാനായിരുന്നു. മൂയി ആ സമയം എമ്മിനോട് ചോദിച്ചു, നീയും വന്നത് എന്തിനാ? മറ്റുള്ളവരെ പോലെ പണം ചോദിക്കാനാണോ? എന്റെ കയ്യിൽ പണമൊന്നുമില്ല, മൂയി എമ്മിനോട് പറഞ്ഞു. എമ്മ തന്ത്രപരമായി മറുപടി പറഞ്ഞു, അങ്ങനൊന്നുമല്ല, നീ മുത്തശ്ശനെ നന്നായി നോക്കി, അതുകൊണ്ട് മുത്തച്ഛന്റെ സ്വത്തുക്കൾ നിനക്ക് കിട്ടി. അതിലെന്താ തെറ്റുള്ളത്? ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നത് ഒരേ ഒരു കാര്യത്തെ പറ്റിയ. നീ ചെയ്ത കുറഞ്ഞ പണിയുള്ള നല്ല വരുമാനം കിട്ടുന്ന ആ പണിയെ പറ്റി. മുത്തശ്ശനിൽ നിന്ന് കിട്ടിയ വീട് മൂയി വിറ്റിരുന്നു. അവൾ ആ പണം ഉപയോഗിച്ച് അതിന്റെ പലിശയെടുത്ത് ഇപ്പോൾ വലിയൊരു ഹോട്ടലിൽ മാസവാടകയ്ക്ക് മുറി
അടുത്ത് താമസിക്കുകയാണ്. മൂയി അവനുമായി സംസാരിച്ചു. നീ എന്താ പെട്ടെന്ന് മുത്തശ്ശിയെ നോക്കുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നേ എന്ന് അവൾ ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്കും ഈ മറ്റുള്ളവരെ പോലൊന്നും ആവണ്ട, കഷ്ടപ്പെട്ട് മുന്നേറി വന്ന് ചിലരൊക്കെ റിച്ചായിട്ട് ജനിക്കുന്നേ, അവർക്ക് ഫാമിലി ബിസിനസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് നോക്കി നടത്തിയാ മതി, നമ്മുടെ കാര്യം അങ്ങനൊന്നുമല്ലല്ലോ. ഓ, അപ്പോ മുത്തശ്ശിയുടെ അസറ്റിലാണ് നിന്റെ കണ്ണല്ലേ? ആ, പക്ഷെ അത് വേദനിപ്പിക്കുന്നുണ്ട്, നമ്മളീ ചെയ്യുന്നത് തെറ്റുവല്ലോമായിരിക്കോ? മൂയി പറഞ്ഞു, സത്യത്തിൽ നമ്മുടെ മുത്തശ്ശന്റെ മക്കളോട് എനിക്ക് ദേഷ്യമാണ്. ആഴ്ചയിലാകെ 15 മിനിറ്റ് നേരത്തേക്ക് മാത്രമേ അവർ ആ മുത്തശ്ശനെ കാണാൻ വരുമായിരുന്നുള്ളൂ. എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വരുന്നതെന്ന് പോലും അറിയില്ല. എം, ഒരേ ഒരു കാര്യമുള്ളൂ, മുത്തശ്ശനായാലും മുത്തശ്ശിയാണെങ്കിലും അവരെ വേദനിപ്പിക്കാനല്ല നമ്മളൊന്നും ചെയ്യുന്നത്, നമ്മൾ ശ്രമിക്കുന്നത് അവരെ സന്തോഷിപ്പിക്കാനാണ്. അവർക്ക് സന്തോഷം കിട്ടുമ്പോ അവര് പ്രതിഫലമായി നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് തരുന്നു, ഇതിലത്രേ ഉള്ളൂ. എന്നാലും നീ എങ്ങനെയാ? മുത്തശ്ശന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാമത്തെ ആളായത് അതും നീയൊരു പേരക്കുട്ടി മാത്രമായിട്ട് ഈ വയസ്സായവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട എന്ന് അവർക്ക് കിട്ടാത്ത ഒരു കാര്യം എന്താണെന്നറിയോ? അത് നമ്മളുടെ സമയമാണ്. ആ, ഞാൻ അതേപോലെ ചെയ്യുന്നുണ്ട്. ഇന്ന് മുഴുവൻ ഞാൻ മുത്തശ്ശിയുടെ ഒപ്പമായിരുന്നു. അങ്ങനല്ലയും, ഇന്ന് നീ പോയപ്പോ അവിടെ എന്തെങ്കിലും ഒരു മണവ്യത്യാസം നിനക്ക് അനുഭവപ്പെട്ടിരുന്നു? ആ, ഉണ്ടായിരുന്നു, ഒരുമാതിരി മണമായിരുന്നു അവിടെ. അപ്പോ അതിനർത്ഥം നീ ആവശ്യത്തിന് വേണ്ട സമയം മുത്തശ്ശിക്കൊപ്പം ചിലവഴിച്ചിട്ടില്ലെന്നാണ്. ഞാൻ മുത്തശ്ശനൊപ്പമായിരുന്നപ്പോ മുത്തശ്ശൻ കിടന്ന കിടപ്പിൽ തന്നെ ബാത്റൂമൊക്കെ പോകുമായിരുന്നു. ഒരു സമയം കഴിഞ്ഞപ്പോ അതിന്റെ മണം പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റാതായി. അത്രയുമധികം ഞാൻ മുത്തശ്ശന്റെ കൂടെ ഉണ്ടായിരുന്നു. എം അതിനെപ്പറ്റി കാര്യമായി ആലോചിച്ചു. അടുത്ത ദിവസം അവൻ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നു. അവൻ തന്റെ കമ്പ്യൂട്ടർ വിറ്റ് കുറച്ച് പണമുണ്ടാക്കി. പിന്നാലെ അമ്മയെ ചെന്ന് കണ്ടു. താൻ ഇനി മുത്തശ്ശിക്കൊപ്പം ജീവിക്കാനാ പോകുന്നത് എന്ന് തരത്തി പറഞ്ഞു. എന്താ പ്രത്യേകിച്ച് ഇപ്പോ ഇങ്ങനൊരു സ്നേഹം എന്നമ്മ ചോദിച്ചപ്പോ അമ്മ തന്നെയല്ലേ പറഞ്ഞേ മുത്തശ്ശിയെ ഇടയ്ക്ക് പോയി നോക്കണോന്ന്. പോരാത്തതിന് മുത്തശ്ശി രോഗിയുമല്ലേ, മുത്തശ്ശിയെ പരിചരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ എന്നായിരുന്നു എം മറുപടി പറഞ്ഞത്. ഉദ്ദേശം മറ്റൊന്ന് തന്നെയാണെങ്കിലും എം പക്ഷേ മുത്തശ്ശിയുടെ അടുത്ത് താമസിക്കാൻ വന്നത് മുത്തശ്ശിക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത്രയും നാളുമില്ലാത്ത ഒരാള് എന്തിനാ ഇപ്പൊ ഇങ്ങനെ താമസിക്കാൻ വരുന്നേ എന്ന് മുത്തശ്ശി ആദ്യമേ ചോദിച്ചു. സാധാരണഗതിയിൽ മുത്തശ്ശി തന്നെ അവിടെ താമസിപ്പിക്കില്ല എന്ന് കണ്ടതും എം കളിമാറ്റി കളിച്ചു. മുത്തശ്ശി, ഒരു കാര്യമുണ്ട്, മുത്തശ്ശിക്ക് അന്ന് വയറുവേദന വന്നിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തില്ലേ, അന്ന് ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് ക്യാൻസർ ആണെന്ന് അവർ പറഞ്ഞു, അതും 4th stage. എല്ലാവരും ഇത് മുത്തശ്ശിയോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞതാ, പക്ഷേ ശരീരത്തിന്റെ ഉടമയായ ആളല്ലേ ആ ശരീരത്തിലുള്ള രോഗം അറിയേണ്ടത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്. അത് കേട്ടതും മുത്തശ്ശി അല്പം വല്ലാതായിരുന്നു. പക്ഷേ എം എഴുന്നേറ്റ് ചെന്ന് പറഞ്ഞു, ഈ ഡോക്ടർമാരൊക്കെ ഒക്കെ അറിയുന്ന പോലെ പറയുന്നേ ഉള്ളൂ, നമ്മുടെ ആന്റി ഇല്ലേ, ആ ആന്റിയുടെ കാര്യം മുത്തശ്ശിക്ക് അറിയാവുന്നതല്ലേ, 1 കൊല്ലം കൊണ്ട് മരിക്കുമെന്ന് പറഞ്ഞതാ, 10 കൊല്ലമായിട്ട് ചുറുചുറുക്കൂടെയല്ലേ അവർ ജീവിക്കുന്നേ. ഞാൻ കൊച്ചായിരുന്നപ്പോ മുത്തശ്ശി എന്നെ എന്തോരം നോക്കിയതാ, ഇപ്പോ അതൊക്കെ തിരികെ ചെയ്യാനുള്ള അവസരമാ എനിക്ക് വന്നിരിക്കുന്നേ. ഞാൻ മുത്തശ്ശിയുടെ കൂടെ ഇവിടെ താമസിച്ചോട്ടെ, ഇനിയുള്ള സമയമെങ്കിലും മുത്തശ്ശിയുടെ കൂടെ ചിലവഴിക്കണം എന്നെനിക്കുണ്ട്. അത് കേട്ടതും ചെറിയൊരു സ്നേഹത്തോടെ സന്തോഷത്തോടെ മുത്തശ്ശി അവനെ നോക്കി തലകുലുക്കി. അവൻ കൊടുത്ത പണം വീട്ടു ചെലവിനെന്ന് പറഞ്ഞ് വാങ്ങുകയും ചെയ്തു. മുത്തശ്ശിക്കൊരു തട്ടുകടയുണ്ട്, അങ്ങോട്ടേക്ക് രാവിലെ മുത്തശ്ശി എപ്പോഴാ വർക്കിന് പോകുന്നേ എന്നായി എമ്മിന്റെ അടുത്ത ചോദ്യം. പുലർച്ചെ 5 മണിക്ക് പോകും എന്ന് മുത്തശ്ശി പറഞ്ഞതും പുഴ എഴുന്നേക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് എം അസ്വസ്ഥനായെങ്കിലും താനും കൂടെ വരാമെന്ന് എം പറഞ്ഞു. കോഞ്ചി എന്ന് പറയുന്നത് കന്നിയാണ്, കന്നിയുടെ മറ്റൊരു രൂപം. തായ്ലാന്റിലൊക്കെ പ്രഭാത ഭക്ഷണമായി അത് കഴിക്കും. എന്നാലും പുലർച്ചെ തന്നെ തട്ടുകടെ പോകുന്നത് എമ്മിന് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. നമുക്ക് രാത്രി വിറ്റാലോ എന്ന തരത്തിൽ അവൻ ചോദിച്ചപ്പോ മുത്തശ്ശി അവനെ കളിയാക്കി. കുറ്റം പറഞ്ഞു, നീ കേട്ടിട്ടില്ലേ, രാവിലെ തന്നെ വേലക്കിറങ്ങുന്ന പക്ഷിക്ക് പുഴുവിനെ ഭക്ഷണം കിട്ടു. അതിപ്പോ മുത്തശ്ശി പക്ഷിയുടെ പോയിന്റ് ഓഫ് വ്യൂ എന്നാ പറഞ്ഞേ. പുഴുവിന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, നേരത്തെ എഴുന്നേറ്റ പക്ഷി വന്നതിനെ തിന്നിട്ട് പോകും, വൈകി എഴുന്നേറ്റാലല്ലേ അതിന് ജീവൻ തന്നെ നിലനിർത്താൻ പറ്റൂ. വെറുതെയല്ല നിന്നെ ഒന്നിനും കൊള്ളാത്തവനെന്ന് വിളിക്കുന്നത് എന്നും പറഞ്ഞ് മുത്തശ്ശി മുറിയിലേക്ക് പോയി. പിറ്റേന്ന് പുലർച്ചെയായി. എം അലാറമൊക്കെ വെച്ചിരുന്നെങ്കിലും പുലർച്ചെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. നേരം വെളുത്തതിനു ശേഷമായിരുന്നു അവൻ എഴുന്നേറ്റ് മുത്തശ്ശിയുടെ തട്ടുകടയിലേക്ക് ചെല്ലുന്നത്. മുത്തശ്ശി എന്താ എന്നെ വിളിക്കാതെ പോയെ എന്നവൻ ചോദിച്ചപ്പോ ഞാൻ അലാറം ക്ലോക്കൊന്നുമല്ല എന്നായിരുന്നു മുത്തശ്ശിയുടെ മറുപടി. എന്തായാലും തട്ടുകടയിൽ മുത്തശ്ശിയെ അവൻ സഹായിച്ചു. അന്ന് പണിയൊക്കെ കഴിയുമ്പോ മുത്തശ്ശിക്ക് ബാങ്കിൽ പോകണമായിരുന്നു. ബാങ്കിലൊക്കെ പോണോ മുത്തശ്ശി, വേണമെങ്കിൽ ഞാൻ പണം കൊണ്ട് അടച്ചാ പോരെ എന്നൊക്കെ അവൻ ചോദിച്ചെങ്കിലും മുത്തശ്ശി അതിൽ പോണമെന്ന് ഉറച്ചു നിന്നു. പോകുന്ന വഴിക്ക് എൻജേക്ക് എന്ന പേരുള്ള തന്റെ ഒരു സുഹൃത്തിനെ മുത്തശ്ശി കണ്ടു. അദ്ദേഹവും ഒരു ക്യാൻസർ ഫൈറ്റർ ആയിരുന്നു. അവർ തമ്മിൽ തങ്ങളുടെ രോഗാവസ്ഥയെ പറ്റി സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ കൂടെ പേരക്കുട്ടി ഉള്ള കാര്യം വളരെ നല്ലതാണ് എന്നു മട്ടിൽ അദ്ദേഹം മുത്തശ്ശിയോട് പറഞ്ഞു. അത് കേട്ട എമ്മാകട്ടെ അല്പം അഭിമാനത്തോടെ മുത്തശ്ശിയെ നോക്കുന്നുമുണ്ട്. ശേഷം ഒരു നമ്പറും ഇട്ടു. കണ്ടില്ലേ, എല്ലാവരും മുത്തശ്ശിയെ കണ്ട് അസൂയപ്പെടുകയാ. മുത്തശ്ശിക്ക് എന്നെ പോലൊരു പേരക്കുട്ടി ഉള്ളതുകൊണ്ട് മുത്തശ്ശി അവന്റെ കയ്യിൽ തട്ടി. പിന്നാലെ അവർ ബാങ്കിലേക്ക് എത്തി. എമ്മിനെ പുറത്തു നിർത്തി മുത്തശ്ശി മാത്രം അകത്തേക്ക് പോയി. ബാങ്കിലെ പണം ഡെപ്പോസിറ്റ് ചെയ്ത് തിരികെ പോന്നു.
അങ്ങനെ ആ വീക്കെൻഡ് എത്തി. രാവിലെ തന്നെ എമ്മ എഴുന്നേക്കുമ്പോ എമ്മിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയാണെങ്കിൽ റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. എമ്മിനൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് അമ്മ പറഞ്ഞത്, ഇത് വീക്കെൻഡ് അല്ലേ, ഫാമിലി മെമ്പേഴ്സ് ഒക്കെ വരും, ഫാമിലി ഗ്യാതറിംഗ് ആണ്, നീ ഒരിക്കൽ പോലും അതിന് വന്നിട്ടില്ലല്ലോ. എം പിന്നെ ഒന്നും തന്നെ പറഞ്ഞില്ല. അന്ന് അങ്ങോട്ടേക്ക് മുത്തശ്ശിയുടെ മൂന്ന് മക്കളും മൂത്ത മകന്റെ ഭാര്യ പിന്നും അവരുടെ മകൾ റെയിൻബോയും വന്നെത്തിയിരുന്നു. ഏവരും ഒത്തുകൂടി സംസാരിക്കാനും മറ്റും തുടങ്ങി. പതിവിന് വിപരീതമായി എല്ലാവരും മുത്തശ്ശിയുടെ ആരോഗ്യകാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും ആ അഭിനയമൊക്കെ കണ്ടതും മുത്തശ്ശി അവരോട് തനിക്ക് ക്യാൻസർ ഉള്ള കാര്യം അറിയാം, എം തന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും അവരൊക്കെ എമ്മിനെ രൂക്ഷഭാവത്തിൽ നോക്കുന്നുണ്ട്. എം മറുപടി പറഞ്ഞു, മുത്തശ്ശിയുടെ ശരീരമാണ്, മുത്തശ്ശി അത് അറിഞ്ഞിരിക്കണം എന്നെനിക്ക് തോന്നി. പിന്നാലെ ഓരോരുത്തരും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുവാൻ മുത്തശ്ശിയെ ട്രീറ്റ് ചെയ്യിപ്പിക്കണം എന്ന് കരുതിയതാണ് എന്ന് മറ്റിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരം പരസ്പരം വാക്കുതർക്കത്തിലേക്ക് നീണ്ടു. ഒടുവിൽ റെയിൻബോ ചെന്ന് മുത്തശ്ശിക്കടുത്ത്, ഞാൻ വലുതായി കഴിയുമ്പോൾ വളർന്ന് ഡോക്ടറായി മുത്തശ്ശിയെ ചികിത്സിച്ച് ഭേദമാകട്ടോ എന്ന് പറഞ്ഞപ്പോഴായിരുന്നു നാണക്കേട് തോന്നി പരസ്പരം തമ്മിത്തല്ലിയിരുന്ന അവർ നിർത്തിയത്. പിന്നാലെ അവർ ഓരോരുത്തരും മുത്തശ്ശിയെ ചികിത്സിക്കുന്നതിന്റെ പേരിൽ ഓരോ വാഗ്ദാനങ്ങൾ ചെയ്തു. ഇളയ മകനാണെങ്കിൽ വീട് മുഴുവൻ തെന്നലുള്ള സമയമാ, മുത്തശ്ശിക്ക് ബാത്റൂമിലൊക്കെ പോവാൻ താൻ ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞു. എല്ലാവരോടും നന്ദി പറഞ്ഞ മുത്തശ്ശി, നിങ്ങളൊന്നും ആശുപത്രി കൊണ്ടുപോവാൻ എന്നെ സഹായിക്കണ്ടെന്നും എന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നുമായിരുന്നു അവരോട് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ എം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ മുത്തശ്ശിക്കുമേൽ ഇത്രമേൽ താല്പര്യം കാണിക്കുന്നത് മുത്തശ്ശിയുടെ സ്വത്ത് കൈക്കലാക്കാനാണോ എന്നൊരു ചിന്തയും എമ്മിന് വന്നു. അതോടെ അവരെക്കാൾ ഒക്കെ മുകളിൽ മുത്തശ്ശിയെ പരിപാലിക്കുന്ന ഒന്നാമത്തെ ആളായി മാറാനുള്ള ശ്രമം എം ആരംഭിച്ചു. മുത്തശ്ശിയെ മോയുടെ സഹായത്തോടെ അവൻ കീമോതെറാപ്പിക്ക് കൊണ്ടുപോയി. സ്റ്റെപ്പ് കയറുവാൻ സഹായിച്ചു. മുത്തശ്ശിക്ക് വേണ്ട ഓരോ കാര്യങ്ങളും അവൻ ചെയ്തു കൊടുത്തു. മുത്തശ്ശി ഭയപ്പെട്ടപ്പോ ആശ്വസിപ്പിച്ചു. മുത്തശ്ശിയുടെ കൂടെ കിടന്നുറങ്ങി. മുത്തശ്ശിയെ കുളിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവനൊരു ക്യാമറ മുത്തശ്ശിയുടെ വീട്ടിൽ ഫിറ്റ് ചെയ്തു. മുത്തശ്ശി എങ്ങാനും വീണുകിടന്ന താനതറിയില്ലല്ലോ, എന്താ സംഭവിച്ചെന്നൊക്കെ അറിയണ്ടേ, അതിനു വേണ്ടിയിട്ടാ എന്നവൻ പറയുകയും ചെയ്തു. അടുത്തൊരു ദിവസം മുത്തശ്ശിയുടെ ഇളയമകൻ വന്നിരുന്നു. പറഞ്ഞ പോലെ ബാത്റൂമിൽ തെന്നി വീഴാതിരിക്കുവാൻ ബാത്റൂം ഗ്രാബ് ബാർ പിടിപ്പിച്ചിരുന്നു. മുത്തശ്ശിക്കടുത്ത് ഇളയമകൻ കൂടുതൽ അടുപ്പം കാണിക്കുന്നത് എമ്മിനെ തല്ല് ഭയപ്പെടുത്തുന്നുണ്ട്. ഇളയമകനെന്ന് പുറത്തെത്തി മാതളമരത്തിൽ കിട്ടിയിട്ടിരുന്ന് മാതളം പറിക്കുവാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും മുത്തശ്ശി അത് തടഞ്ഞു. അത് നിന്റേതല്ലെന്ന് പറഞ്ഞായിരുന്നു മുത്തശ്ശി അത് തടഞ്ഞത്. കഴിക്കാനുള്ള കുറെ ഭക്ഷണമൊക്കെ മുത്തശ്ശിയുടെ അലമാരയിൽ നിന്നെടുത്ത് മുത്തശ്ശിയുടെ അടുത്ത് 1000 രൂപയുണ്ടോ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ച് മുത്തശ്ശിയുടെ കുറെ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് കുറെ കഴിഞ്ഞപ്പോ അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നാലെ മുത്തശ്ശി പറഞ്ഞു, സോയെപ്പറ്റി ചിന്തിക്കുമ്പോ അവൻ വരാത്തത് നല്ലതെന്ന് തോന്നും. അതെന്താ അങ്ങനെ എന്തിരക്കി? മുത്തശ്ശി പറഞ്ഞു, അവൻ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ അവൻ സുഖമായി ജീവിക്കുന്നു എന്ന് തന്നെയേ അർത്ഥം. മക്കളോട് മുത്തശ്ശിക്ക് വലിയ കെയറുണ്ട് എന്ന് എം തിരിച്ചറിയുകയാണ്. പിന്നാലെ മൂയെ കണ്ട് എം അതിനെപ്പറ്റി സംസാരിച്ചു. അങ്കിൾ കിയാങ്ങിനെ അല്ലെങ്കിൽ സോയയാണ് മുത്തശ്ശി ഇപ്പോ ഒന്നാം സ്ഥാനത്ത് കരുതുന്നത് എന്ന് അവൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അമ്മയുടെ സ്ഥാനത്തിനും മുകളിലേക്ക് കയറാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന. അങ്ങനെ നമ്പർ 3 ആയിട്ടൊന്നും കാര്യമില്ല, നമ്പർ 1 ആയാലേ എന്തെങ്കിലും കാര്യമുള്ളൂ. മൂയ അവനെ ഓർമ്മിപ്പിച്ചു. നീ നമ്പർ 1 ആയെന്ന് നിനക്കങ്ങനെ മനസ്സിലായേ, മുത്തശ്ശൻ നിന്നോട് പറഞ്ഞിരുന്നു. വയസ്സായ ആളുകള് അങ്ങനെ പറയൊന്നുമില്ല, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ ഫീൽ ചെയ്യുന്നേ? അവിടാണെങ്കിൽ എന്നും എന്തെങ്കിലും വാക്കുതർക്കും പ്രശ്നവും മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനല്ല, ഇപ്പൊ എന്റെ കാര്യം പറഞ്ഞ മുത്തശ്ശൻ മറ്റ് ബന്ധുക്കളോടൊക്കെ ഞാൻ എത്ര നന്നായിട്ടാ മുത്തശ്ശനെ നോക്കുന്നതെന്നൊക്കെ പറയുമ്പോ അത് മനസ്സിലാവുമായിരുന്നു. അതുപോലെ അടുത്ത ദിവസം മൂത്ത മകൻ കിയാങ് വന്ന് മുത്തശ്ശിയെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പുതിയ വീട് പണിത ശേഷം ആദ്യമായിട്ടാണ് കിയാങ് മുത്തശ്ശിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. എമ്മിന് മൊത്തത്തിൽ ചില സംശയങ്ങൾ തോന്നുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയതും കിയാങ്ങിന്റെ ഭാര്യയും കിയാങ്ങും കൂടി മുത്തശ്ശിയെ ഇനി തങ്ങൾ നോക്കിക്കോളാമെന്നും ആ പ്രീമിയം ഏരിയയിൽ മുത്തശ്ശിക്ക് വേണ്ട സൗകര്യങ്ങളുണ്ടെന്നും മുത്തശ്ശിയെ ചികിത്സിക്കാൻ പറ്റിയ നല്ല ആശുപത്രിയൊക്കെ ഉണ്ടെന്നും അവർ മുത്തശ്ശിയോട് പറഞ്ഞു. പക്ഷേ മുത്തശ്ശിക്ക് തട്ടുകട തുറക്കണമെന്നും രാവിലെ തന്നെ അതിനുവേണ്ടി പോണമെന്നും, ഇല്ലെങ്കിൽ മുത്തശ്ശിയുടെ ജീവിതം തന്നെ ശരിയാവില്ല, ഒരു ദിവസം അടച്ചാൽ തന്നെ ആളുകൾ ചോദിക്കുന്ന കടയാ എന്നൊക്കെ പറഞ്ഞ് എം അതിനെ തടയാൻ ശ്രമിച്ചു. മുത്തശ്ശി അവിടെ നിന്നാൽ എമ്മിന്റെ ഉദ്ദേശം നടക്കില്ലല്ലോ. കിയാങ് അത് കേട്ടതും അല്ലേലും മുത്തശ്ശി ഇനി ആ കോഞ്ചി സ്റ്റോറൊന്നും നടത്തണ്ട എന്ന തരത്തിലായിരുന്നു പറഞ്ഞത്. കുറച്ച് പണമെടുത്ത് എമ്മിന് കൊടുത്ത് ഇത്രനാളും നീ അമ്മയെ പരിപാലിച്ചതല്ലേ, ഇതിരിക്കട്ടെ എന്ന മട്ടിൽ പറയുന്നുമുണ്ട്. പക്ഷേ എം പറഞ്ഞു, ഞാൻ പണത്തിന് വേണ്ടിയൊന്നുമല്ല മുത്തശ്ശിയെ നോക്കിയത്. പിന്നാലെ കിയാങ് മുത്തശ്ശിക്ക് അടുത്തു ചെന്ന് പറഞ്ഞു, മക്കളല്ലേ അമ്മമാരെ നോക്കേണ്ടത്, പേരക്കുട്ടിയല്ലല്ലോ, മുഴുവൻ സമയവും അമ്മയുടെ കൂടെയുള്ള മകനാവണം എന്നാ എനിക്കുള്ളത്. ചെറുപുഞ്ചിരിയോടെ മുത്തശ്ശി കിയാങ്ങിന്റെ തോളിൽ തലോടി. അത് കണ്ട് എം അല്പം അസ്വസ്ഥനാകുന്നുമുണ്ട്. അടുത്ത ദിവസം അവരെല്ലാവരും ഒന്നിച്ച് അവിടുത്തെ പ്രധാന ഒരു ആരാധന കേന്ദ്രത്തിലേക്ക് തിരിച്ചു, വാറ്റ് സഖ്യത്തിലെ ഗോൾഡൻ മൗണ്ടിലേക്ക്. പോകുന്ന വഴിക്കൊക്കെ മുത്തശ്ശിയെ തിരികെ കൊണ്ടുപോവാനുള്ള ശ്രമങ്ങൾ എം നടത്തുന്നുമുണ്ട്. അങ്ങനെ മലമുകളിലുള്ള ആരാധന കേന്ദ്രത്തിലേക്ക് അവർ വന്നെത്തി. കിയാങ് തന്റെ ഫാമിലിക്കൊപ്പം ആദ്യമേ കയറി
പോയി മുത്തശ്ശിയുടെ കൂടെ നിന്ന് മുത്തശ്ശിയെ കയറ്റിയത് എമ്മായിരുന്നു. ആ സമയം ടൈറ്റുള്ള ചെരുപ്പ് ധരിക്കുന്ന മുത്തശ്ശിയുടെ കാലിൽ അത് തീർക്കുന്ന മുറിവുകൾ അവൻ നോക്കിക്കാണുന്നുണ്ട്. കിയാങ് കുട്ടിയായിരുന്നപ്പോ പണ്ടിനങ്ങൾ ഇവിടെ വരുമായിരുന്നു ഇതുപോലെ തെളിച്ചുള്ള ദിവസം. പക്ഷെ മിക്കപ്പോഴും പ്രാർത്ഥിച്ചിറങ്ങുമ്പോ കിയാങ്ങിന്റെ ചെരുപ്പ് കാണാനുണ്ടാവില്ല, എന്റെ ചെരുപ്പ് ധരിച്ചായിരിക്കും അവൻ തിരികെ പോകുന്നത്. അത് കേട്ടതും എം ചോദിച്ചു, കിയാങ് ആണോ? അപ്പൊ ഈ ചെരുപ്പ് മുത്തശ്ശിക്ക് വാങ്ങി തന്നെ? അതെന്ന മട്ടിൽ മുത്തശ്ശി പുഞ്ചിരിച്ചു. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആചാരമായിരുന്നു പ്രയർ കാർഡുകൾ എഴുതുക എന്നത്. ആഗ്രഹങ്ങൾ കാർഡുകളിൽ എഴുതി അവിടെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ വെക്കും. ഓരോരുത്തരായി കാർഡുകൾ എഴുതി മുത്തശ്ശി എഴുതിയതാകട്ടെ എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു. താൻ രോഗത്തിൽ നിന്ന് മുക്തമാവണം, തന്റെ മൂന്ന് മക്കളും സമ്പത്തും ആരോഗ്യവുമുള്ള നല്ല മക്കളായി തീരണം, അവർ നന്നായി ജീവിക്കണം, പിന്നെ എന്റെ പേരക്കുട്ടിക്ക് നല്ല ശമ്പളമൊക്കെയുള്ള നല്ലൊരു ജോലി കിട്ടണം. മുത്തശ്ശി അത് പറഞ്ഞതും എമ്മിന് സന്തോഷം തോന്നുന്നുണ്ട്. പിന്നാലെ ആ പ്രയർ കാർഡ് ഒട്ടിക്കുവാൻ പോയത് എമ്മായിരുന്നു. എമ്മ അതൊട്ടിക്കാൻ നേരം കിയാങ്ങും ഫാമിലിയും എഴുതിയ പ്രയർ കാർഡുകൾ അവൻ വായിച്ചു. അവരൊക്കെ ആകെ എഴുതിയിരുന്നത് അവരെപ്പറ്റി മാത്രമായിരുന്നു. മുത്തശ്ശിക്കടുത്ത് അവൻ പറഞ്ഞു, ഇത് കണ്ടില്ലേ മുത്തശ്ശി, എല്ലാവരും അവരെപ്പറ്റി മാത്രമാ പ്രയർ കാർഡിൽ എഴുതിയിരിക്കുന്നത്. അങ്കിൾ കിയാങ്ങും അതെ. കിയാങ്ങിനെ മുത്തശ്ശി ശരിക്കും അവിടെ താമസിക്കണമെന്നൊന്നും ഉണ്ടാവില്ല. ഇപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുത്തശ്ശിന്ന് പ്രതിഫലം പറ്റാനാ പുള്ളി നോക്കുന്നേ. പക്ഷേ മുത്തശ്ശി പറഞ്ഞു, അവനൊരു കുടുംബമില്ലേ, കുടുംബത്തെ പറ്റിയല്ലേ അവൻ ആദ്യമേ ചിന്തിക്കണ്ടേ, അവൻ ഈ എഴുതിയിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതും പറഞ്ഞ് മുത്തശ്ശി പുറത്തേക്ക് നടന്നു. എമ്മും പിന്നാലെ ചെന്നു മുത്തശ്ശിയോട് ചോദിച്ചു, അതെന്താ മുത്തശ്ശി, മുത്തശ്ശി അദ്ദേഹത്തിന്റെ കുടുംബാംഗമല്ലേ? ആ ചോദ്യത്തിൽ മുത്തശ്ശി ഒരു നിമിഷം പകച്ചു നിന്നിരുന്നു. പിന്നാലെ എമ്മെന്താണ് എഴുതിയിരുന്നത് എന്നതുകൂടി വ്യക്തമാകുന്നു. എം പ്രാർത്ഥിച്ചിരുന്നത് മുത്തശ്ശിക്ക് ഒരുപാട് വണം ലോട്ടറി അടിക്കണേ എന്ന തരത്തിലായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ കിയാങ് മുത്തശ്ശിക്ക് അടുത്തു വന്ന് അടുത്ത ഞായറാഴ്ച സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചു. മുത്തശ്ശിയെ പിക്ക് ചെയ്യാൻ താൻ കാറയക്കാം എന്ന് പറഞ്ഞു. മുത്തശ്ശി ആലോചിക്കുന്ന രീതിയിൽ തലകുലുക്കി. പക്ഷേ തിരികെ പോകുമ്പോ അങ്കിൾ കിയാങ് വാങ്ങിക്കൊടുത്ത് മുത്തശ്ശി താല്പര്യത്തോടെ ധരിച്ചിരുന്ന ഷൂസുകൾ മുത്തശ്ശി മാറ്റാൻ തയ്യാറായി. തനിക്ക് പാകമായ കൃത്യമായ ചെരുപ്പ് മുത്തശ്ശി വാങ്ങി. ആ സമയം മുത്തശ്ശി എമ്മിനോട് ചോദിച്ചു, നീയും ഇതൊക്കെ ചെയ്യുന്നത് എന്നിൽ നിന്ന് പിന്നീട് പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടാണോ? പക്ഷേ എമ്മതൊരു കളിതമാശയാക്കി. എനിക്കും മുത്തശ്ശിയുടെ മൂത്ത മകനെ പോലെ മുഴുവൻ സമയവും മുത്തശ്ശിയുടെ കൂടെ ഉണ്ടായാൽ മതിയെന്ന കേട്ട് മുത്തശ്ശിയും ചിരിക്കുന്നുണ്ട്. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കീമോയുടെ എഫക്റ്റുകൾ മുത്തശ്ശിയെ ബാധിക്കാൻ തുടങ്ങി, മുടികൊഴിയാൻ ആരംഭിച്ചു. പക്ഷേ എം ഫോണിലെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് ഓരോ രൂപത്തിൽ മുത്തശ്ശിയെ കാണിച്ച് മുത്തശ്ശിയെ സന്തോഷിപ്പിച്ചു. ഒരു ദിവസം രാത്രിയിൽ അവർ കാർഡ് കളിക്കുകയായിരുന്നു. മുത്തശ്ശി എമ്മിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നുമുണ്ട്. എന്തായാലും നീ എന്നെ നോക്കാൻ വന്നത് നന്നായി എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോ എമ്മിന് സന്തോഷം തോന്നുന്നുണ്ട്. അടുത്ത വീക്കെൻഡിൽ മുത്തശ്ശിയെ കാണാൻ ആരും തന്നെ വന്നിരുന്നില്ല. കിയാങ്ങിന്റെ അടുത്തേക്ക് മുത്തശ്ശി പോവാത്തത് കൊണ്ട് കിയാങ് ദേഷ്യം പ്രകടിപ്പിച്ചു. ഇളയപുത്രൻ സോയും വന്നില്ല. ഫുഡ് എടുത്ത് ക്യാബിനിൽ വെക്കാൻ മുത്തശ്ശി പറഞ്ഞപ്പോ എം അതുപോലെ ചെയ്തു. അപ്പോഴാണ് മുത്തശ്ശി പണമിട്ട് വെക്കുന്ന പെട്ടിയിൽ പണമൊന്നും കാണാത്തത് കണ്ട് മുത്തശ്ശി ദേഷ്യപ്പെടുന്നത്. എമ്മാണോ അത് എടുത്തത് എന്ന തരത്തിൽ മുത്തശ്ശി എമ്മിനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇല്ലെന്ന് പറഞ്ഞ എം ആരാണെന്ന് എടുത്തതെന്ന് നോക്കുവാൻ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അപ്പോഴാണ് വ്യക്തമാകുന്നത് ആ പണം എടുത്തത് ബാത്റൂമിൽ ഗ്രാബ് ഹാൻഡിൽ പിടിപ്പിക്കാനെത്തിയ മുത്തശ്ശിയുടെ ഇളയപുത്രനായിരുന്നു. ഒരുപക്ഷെ പണമെടുത്ത് അത് പിടിക്കപ്പെടുമോ എന്ന പേടിയിലായിരിക്കും സോയങ്കിൾ നിന്ന് വരാതിരുന്നത് എന്നും മുത്തശ്ശിയോട് എം പറയുന്നുമുണ്ട്. അങ്കിൾ കിയാങ്ങിനേക്കാൾ മുകളിലേക്ക് താൻ കയറിയെന്ന് എമ്മിനറിയാമായിരുന്നു. ഇനി മുകളിലുള്ളത് അങ്കിൾ സോയി മാത്രമാണ്. സോയിക്കും മുകളിലെത്തണമെങ്കിൽ അങ്കിൾ സോയെ ഒഴിവാക്കണം. എം അതിന്റെ പേരിൽ അങ്കിൾ സോയെ ചെന്ന് കണ്ടു. അങ്കിൾ സോയിക്ക് 1 മില്യണോളം കടമുണ്ട് എന്ന് എം തിരിച്ചറിയുന്നത് അപ്പോഴാണ്. സോയുമായി സംസാരിക്കുമ്പോ ഞാൻ അമ്മയോട് സഹായം ചോദിച്ചാലോ എന്ന തരത്തിൽ സോയി പറഞ്ഞത് എമ്മിനെ അല്പം കൺഫ്യൂഷനിലാക്കി. സോയങ്കിൾ അങ്ങോട്ടേക്ക് വന്നാൽ തന്റെ പദ്ധതി പൊളിയുമോ എന്ന് ചിന്തിച്ച എം മുത്തശ്ശനിൽ നിന്ന് കിട്ടിയ സിൽവർ ബെൽറ്റ് വിറ്റോളാം പറഞ്ഞ് അങ്കിൾ സോയിക്ക് കൈമാറി. തൽക്കാലത്തെ കാര്യം നടക്കട്ടെ, മുത്തശ്ശി ദേഷ്യത്തിലാണ്, ഇപ്പോഴൊന്നും അങ്ങോട്ടേക്ക് വരണ്ട എന്നും പ്രത്യേകം സോയോട് എം പറയുകയും ചെയ്തു. സിൽവർ ബെൽറ്റ് കിട്ടിയതും അങ്കിൾ സോയ് എമ്മിനോട് നന്ദി പറഞ്ഞു. എന്നോട് ക്ഷമിക്കണോടാ, വേറെ വഴിയില്ലാത്തോണ്ട നീ അമ്മയെ നന്നായി നോക്കണേ എന്നും സോയ് പറയുന്നുണ്ട്. അന്ന് തിരിച്ചെത്തിയ എമ്മിനോട് സോയെ കണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചെങ്കിലും ഇല്ലെന്നും അങ്കിൾ സോയ് ജോലിക്കായി നാടുവിട്ടുപോയി എന്നറിഞ്ഞത് എന്നുമായിരുന്നു അവൻ കളവ് പറഞ്ഞത്. അന്ന് വൈകുന്നേരം മുത്തശ്ശിയും അവനും സംസാരിച്ചിരിക്കെ ആരോ പുറത്തുനിന്ന് ഉച്ചത്തിൽ വിളിക്കുന്നത് കേട്ടു. ചിലപ്പോ സോയുടെ കടക്കാരായിരിക്കുമെന്നും നീ പുറത്തേക്ക് വരണ്ട, അവരെ തന്ത്രത്തിൽ സംസാരിച്ചു താൻ പറഞ്ഞയച്ചോളാം എന്നും പറഞ്ഞ മുത്തശ്ശി എമ്മിനോട് മറിഞ്ഞിരിക്കാൻ പറഞ്ഞ് പുറത്തേക്ക് ചെന്നു. എം പണ്ട് മുത്തശ്ശി താമസിക്കുന്ന ആ വീട് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് ഓൺലൈൻ മാർക്കറ്റ് പ്ലേസിൽ ഇട്ടിരുന്നല്ലോ. ആ പരസ്യം കണ്ട് അത് വാങ്ങാൻ ആഗ്രഹിച്ചു വന്ന വ്യക്തിയായിരുന്നു പുറത്ത് നിന്നിരുന്നത്. പക്ഷെ അത് വിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി അയാളെ പറഞ്ഞയച്ചു. അതോടെ എമ്മും തന്നെ നോക്കാൻ വന്നത് പണത്തിന് വേണ്ടി മാത്രമാണ് എന്ന് മുത്തശ്ശി മനസ്സിലാക്കുന്നുമുണ്ട്. മുത്തശ്ശി പക്ഷേ അതവനോട് ഓപ്പണായി പറഞ്ഞില്ല. താൻ വാങ്ങിയൊരു ഷർട്ട് അവന് കൊടുത്തിട്ട് നീ നല്ല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത്
നല്ലൊരു ജോലിക്ക് പോണമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ കീമോ കഴിയുമ്പോ എന്റെ രോഗം മാറുമല്ലോ, എന്നെ നോക്കാൻ എനിക്ക് സാധിക്കും എന്നും അവനോട് പറയുന്നുണ്ട്. മുത്തശ്ശി എന്നെ ഒഴിവാക്കാൻ നോക്കുവാണോ എന്ന തരത്തിൽ ചോദിച്ചെയ്യും. എന്നെ കൊണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിയൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും അതിനുള്ള കഴിവൊന്നും എനിക്കില്ലെന്നും ഒന്നിനും കൊള്ളാത്തവനെന്നല്ലേ മുത്തശ്ശി പോലും എന്നെ വിളിക്കുന്നത് എന്നും പറയുന്നുണ്ട്. മുത്തശ്ശി എഴുന്നേറ്റ് പോയി പുറത്തെ മാതള മരത്തിൽ നിന്ന് മാതള നാരങ്ങ പറിച്ചുകൊണ്ട് വന്നു. മാതളം ചെത്തുന്ന സമയത്ത് പറഞ്ഞു, പണ്ടത്തെ ആൾക്കാർ പറയുമായിരുന്നു, ഒരു കുട്ടി ജനിക്കുമ്പോ ഒരു മാതളം നട്ട ആ കുട്ടി ഹെൽത്തി ആയിട്ടിരിക്കുമെന്ന്. നീ ജനിച്ചപ്പോ നട്ട മാതളമായത് ഇതിൽ ആദ്യത്തെ കായുണ്ടാകുമ്പോ അതെനിക്ക് തരണം എന്ന് നീ എന്നോട് അന്ന് പറഞ്ഞിരുന്നു. നിനക്ക് വേണ്ടി ആർക്കും കൊടുക്കാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാ ഇത്, ഈ കൊല്ലമ ഇത് പൂത്തു തുടങ്ങിയത്, ഇന്ന നീ ഇത് തിന്നു. മുത്തശ്ശി അത് അവന് കൊടുത്തു. എനിക്കതൊന്നും ഓർമ്മയില്ല മുത്തശ്ശി എന്നവൻ ചിരിയോട് പറഞ്ഞു. പിന്നാലെ മുത്തശ്ശി അവനോട് ക്ഷമ ചോദിച്ചു. ഒന്നിനും കൊള്ളാത്തവൻ എന്നെപ്പോഴും അവന് വിളിച്ചതിന് വേണ്ടിയിട്ടായിരുന്നു അത്. അവൻ മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ രോഗം ഭേദമാകുന്നവരെ ഞാനിവിടെ നിൽക്കാമെന്നും അത് കഴിഞ്ഞ് പൊക്കോളാം എന്നും അവൻ പറഞ്ഞു. അങ്ങനാണെ, നാളെ എന്റെ കൂടെ ഒരിടം വരും വരുമോ എന്ന് മുത്തശ്ശി ചോദിച്ചു. അവൻ ഓക്കെ പറഞ്ഞു. മുത്തശ്ശി അവനെയും കൂട്ടിക്കൊണ്ട് പോയത് വളരെ വലിയൊരു ആഡംബര വീട്ടിലേക്കായിരുന്നു. മുത്തശ്ശിയുടെ സഹോദരന്റെ വീടായിരുന്നു അത്. സഹോദരനുമായി മുത്തശ്ശി സംസാരിച്ചു. മുത്തശ്ശിയുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടപ്പോ സ്വത്തുക്കൾ മുഴുവനും കൊടുത്തത് സഹോദരനായിരുന്നു. അച്ഛനെയും അമ്മയെയും മരണാസന സമയത്ത് പരിപാലിച്ചതൊക്കെയും മുത്തശ്ശിയാണെങ്കിലും എല്ലാ സ്വത്തുക്കളും അവർ സഹോദരന് കൊടുത്തു. അന്നൊന്നും മുത്തശ്ശി അതിൽ നിന്നും സഹോദരനോടൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. തന്റെ മരണം ആസന്നമായിരിക്കുന്നു എന്ന് മുത്തശ്ശിക്ക് അറിയാമായിരുന്നു. മുത്തശ്ശിക്ക് തന്റെ ആഗ്രഹം പോലെ ശ്മശാന മേഖലയിലെ വലിയ ശവകുടീരം തന്നെ വാങ്ങണമെന്നുണ്ട്. ഏകദേശം $1,000,000 ചെലവ് വരുമെന്നും സഹായിക്കാൻ പറ്റുമോ എന്നും അവർ തന്റെ ചേട്ടനോട് ചോദിച്ചു. പക്ഷേ ഒരു രൂപ പോലും തരില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ അയാൾ മടക്കുകയായിരുന്നു ചെയ്തത്. ഇനി അങ്ങോട്ടേക്ക് വന്നേക്കരുത് എന്ന തരത്തിലും അയാൾ പറയുന്നുണ്ട്. തിരികെ പോരുമ്പോൾ മുത്തശ്ശി ദുഃഖിതയായി കാണപ്പെട്ടിരുന്നു. എം അത് ശ്രദ്ധിച്ചു. അതിനെപ്പറ്റി അവൻ മുത്തശ്ശിയോട് സംസാരിച്ചു. അതിലൊന്നും കാര്യമില്ല, മുത്തശ്ശി മരിച്ചു കഴിഞ്ഞ് ആരും വലിയ കാര്യത്തോട് അവിടെ വരാനാ എന്ന മട്ടിലൊക്കെ എം ചോദിച്ചപ്പോ അതൊന്നും പറയാൻ പറ്റില്ല. ശ്മശാന മേഖലയിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ വലിയ ഇടമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ടോം സ്വീപ്പിംഗ് ഡേയുടെ അന്ന് അവിടെ ഒന്നിച്ചുകൂടിയാലോ എന്നായിരുന്നു മുത്തശ്ശി പറഞ്ഞത്. മുത്തശ്ശിയുടെ ആഗ്രഹവും അത് തന്നെയായിരുന്നു. കുറച്ച് നാളുകൾ കൂടി കടന്നുപോയി. ചികിത്സയ്ക്ക് വേണ്ടി മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് എം ഡോക്ടറെ കാണാൻ പോയി. അവന്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. മുന്നോട്ടിന് ചികിത്സയൊന്നുമില്ലെന്നും അധികമൊന്നും ചെയ്യാനില്ല എന്നും ഡോക്ടർ വിധിയെഴുതിയിരുന്നു. അത് കേട്ട് എമ്മിന്റെ അമ്മ ഒരുപാട് കരഞ്ഞിരുന്നു. മുത്തശ്ശി എമ്മിനോട് അതിനെപ്പറ്റി ചോദിച്ചെങ്കിലും എം സത്യം പറഞ്ഞില്ല. ഇനിയിപ്പോ വേറെ ചികിത്സയൊന്നും വേണ്ട, എന്തെങ്കിലും രോഗലക്ഷണമുണ്ടേ അതുമാത്രം ചികിത്സിച്ചാ മതി എന്നായിരുന്നു എം മറുപടി പറഞ്ഞത്. വൈകാതെ തന്നെ മുത്തശ്ശിയുടെ ആരോഗ്യം കൂടുതൽ വഷളായി. മുത്തശ്ശി ആശുപത്രിയിലേക്കും മാറ്റപ്പെട്ടു. അവസാന നിമിഷങ്ങളെണ്ണി മുത്തശ്ശി കഴിയുന്ന സമയത്ത് കിയാങ് മുത്തശ്ശിയെ കാണുവാൻ വന്നു. പക്ഷേ കിയാങ്ങിന് വേണ്ടത് മുത്തശ്ശിയുടെ വിൽപത്രവും ആധാരവുമായിരുന്നു. കിയാങ് അത് സ്യൂവിനോട് ചോദിച്ചെങ്കിലും മുത്തശ്ശി മരിച്ചിട്ടില്ല. അതിനുശേഷം ഇതൊക്കെ പോരെ എന്ന മട്ടിൽ അവർ ചോദിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത്, എന്തായാലും ഒരാൾ ഇതൊക്കെ നോക്കണമല്ലോ എന്നായിരുന്നു കിയാങ്ങിന്റെ മറുപടി. നിന്റെ ഭാര്യയാണോ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്ന തരത്തിൽ ചെറിയ ദേഷ്യത്തോടെ സ്യൂ കിയാങ്ങിനോട് ചോദിക്കുന്നുണ്ട്. പിന്നാലെ വിൽപത്രവും ആധാരമൊക്കെ മുത്തശ്ശിയുടെ ലോക്കറിലാണ് എന്ന് പറയുകയും ചെയ്തു. കിയാങ് അവിടെ നിന്ന് പോയി. സ്യൂ അവിടെ നിന്നും മുത്തശ്ശിയുടെ രണ്ടാമത്തെ മകന്റെ അടുത്തെത്തി. തന്റെ ബാഗിൽ നിന്നും ആധാരവും വിൽപത്രവും എടുത്ത് ഇളയ മകൻ സോയുടെ കയ്യിലേക്ക് കൊടുത്ത സ്യൂ വേഗം പോയി നിന്റെ പേരിലേക്ക് ഇത് മാറ്റാനുള്ള നടപടി നോക്കിക്കോ, മുത്തശ്ശിക്ക് ഇത് നിനക്ക് തരണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. കിട്ടിയപാടെ സോയ് അതുമായി പോകുന്നുമുണ്ട്. ആധാരമെടുത്ത് സോയ്ക്ക് തന്റെ അമ്മ കൊടുത്തത് കണ്ട് എമ്മിന് ദേഷ്യം വന്നിരുന്നു. എം അത് ചോദ്യം ചെയ്തപ്പോ മുത്തശ്ശിക്ക് ഇത് സോയ്ക്ക് കൊടുക്കണം എന്ന ആഗ്രഹമാ പറഞ്ഞത് എന്ന് സ്യൂ തന്റെ മകനോട് പറഞ്ഞു. തന്റെ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു പോയതിൽ എം വല്ലാതായിരുന്നു. സ്വത്തിന് വേണ്ടിയാണല്ലോ അവൻ അത്രയൊക്കെ ചെയ്തത്, അതിപ്പോ കൈവിട്ടു പോയിരിക്കുന്നു. മുത്തശ്ശി അല്പം സുഖപ്പെട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നേരം എം തന്നെ ദേഷ്യത്തിൽ മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി ഇതുവരെ പാഠം പഠിച്ചില്ലേ, അങ്കിൾ സോയ്ക്ക് വീണ്ടും ഓരോന്ന് കൊടുക്കുവാണല്ലോ, അവനാ കൂട്ടത്തിലേറ്റവും ആവശ്യക്കാരൻ, അവൻ അവന്റെ കാര്യം മര്യാദക്ക് നോക്കാൻ പോലും അറിയില്ല. ആ ഇങ്ങനെ തന്നെ പറഞ്ഞു. ഇതുകൊണ്ട് ആ അങ്കിള് ഒരു തോൽവിയായി പോയേ എം ദേഷ്യത്തിൽ പറഞ്ഞു. മുമ്പ് മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, ഒരാളെ നന്നായി നോക്കുന്ന വ്യക്തിക്ക് എല്ലാ സ്വത്തിനും അർഹതയെന്ന്. എന്റെ കയ്യിൽ ഇനി തരാനൊന്നുമില്ല, നിനക്ക് പറ്റില്ലെങ്കിൽ എന്നെ നോക്കുകയും വേണ്ട. ഞാൻ മുത്തശ്ശിയെ നന്നായിട്ടല്ലേ നോക്കിയത്? അതെ, നീ നന്നായിട്ടാ നോക്കിയത്, ശരിക്കും നന്നായിട്ട്. പിന്നെന്തുകൊണ്ട് മുത്തശ്ശി എന്നെ മുത്തശ്ശിയെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മുത്തശ്ശിയുടെ അടുത്ത ആളുകളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിർത്താത്തത്? അവൻ ദേഷ്യത്തിലും വേദനയിലും ചോദിച്ചു. ശരിക്കും എന്റെ സ്ഥാനം എവിടെയാ, മുത്തശ്ശി എന്നെ എവിടെയാ കാണുന്നത് എന്നും അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു. മറുപടി പറയാൻ പറ്റാതെ മുത്തശ്ശി മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞ് മുത്തശ്ശി മറുപടി പറയുന്നില്ലെന്ന് കണ്ടതും മുത്തശ്ശി ഒരു വെട്ടിയാണ്, തെറ്റായ ആളെയാണ് മുത്തശ്ശി സ്നേഹിച്ചത് എന്ന് പറഞ്ഞവൻ അവിടെ നിന്ന് പോന്നു. മുത്തശ്ശി
മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എം തന്റെ വീട്ടിലേക്ക് തന്നെ തിരികെ പോന്നു. ആദ്യമൊക്കെ രാത്രിയിൽ അവൻ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് അവൻ ഓക്കെയായി. അമ്മ ഒരു ദിവസം ജോലി കഴിഞ്ഞു വന്നപ്പോ അവനോട് സംസാരിച്ചു. അങ്കിൾസായി വീട് തന്റെ പേരിലേക്ക് മാറ്റിയെന്നും അത് വിൽക്കാൻ പോകുവാണെന്നും പറഞ്ഞു. കിയാങ്ങിന് വലിയ ദേഷ്യമായെന്നും കിയാങ് മുത്തശ്ശിയുടെ ഫ്യൂണറൽ ചടങ്ങിന് പോലും വരുമെന്ന് തോന്നുന്നില്ല എന്നും അവർ പറയുന്നുണ്ടായിരുന്നു. അങ്കിൾസോയി വീട് വിറ്റെന്നും അവിടുത്തെ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ നീ ഹെൽപ്പ് ചെയ്യാൻ പോ എന്നും അമ്മ പറഞ്ഞപ്പോ എല്ലാ സാധനങ്ങളും ഉയർന്നു കളഞ്ഞാ മതി എന്നായിരുന്നു അവൻ പറഞ്ഞത്. നീയും കിയാങ്ങിനെ പോലെയാ സംസാരിക്കുന്ന ഒരു നിമിഷം എം ചിന്തിച്ചുകൊണ്ടിരുന്നു. പിന്നാലെ അമ്മ പറഞ്ഞു, ആ വീടെന്തായാലും നമുക്ക് കിട്ടാത്തത് നന്നായി. ഇതിനിപ്പോ നല്ലൊരു ഫീലിംഗ് ഉണ്ട്. അമ്മയ്ക്ക് അടുത്തു ചെന്നിരുന്ന് എം ചോദിച്ചു, എന്താ അമ്മ സ്വയം ആശ്വസിക്കാൻ നോക്കുവാണോ? എന്തിന് വീട് കിട്ടാത്തതിന്? അതിന് ഞാൻ അതിനു വേണ്ടിയാ ഇതൊക്കെ ചെയ്തത് എന്ന് നിന്നോട് ആര് പറഞ്ഞു? പിന്നെ ഒരു കാര്യമില്ലാണ്ടാണോ അമ്മ ഷിഫ്റ്റൊക്കെ മാറ്റി മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി നിന്നതൊക്കെ? അത് ഞാൻ എന്റെ അമ്മയെ മിസ് ചെയ്തേം കൊണ്ട. കുറെ നാള് നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഒറ്റക്കായിരുന്നു. അപ്പോഴാ എനിക്ക് മനസ്സിലായത് മുത്തശ്ശി എത്രമാത്രം ഒറ്റപ്പെട്ടായിരിക്കും ജീവിച്ചിരിക്കുകയെന്ന്. അമ്മയുടെ ആ വാക്കുകൾ എമ്മിന്റെ ഉള്ളിൽ പതിക്കുന്നതായിരുന്നു. വൈകാതെ മൂയുടെ ഒപ്പം എമ്മിനൊരിടം വരെ പോവാനുണ്ടായിരുന്നു. മൂയുടെ ഒരു ആന്റിയുണ്ട്, അവരുടെ മക്കൾ വിദേശത്ത് സെറ്റിൽഡാണ്. ഒരുപാട് പണമൊക്കെയുള്ള ആന്റി ഹൃദ്രോഗിയായി അവരെ ശുശ്രൂഷിക്കാൻ മൂയിയെ അവർ തിരഞ്ഞെടുത്തിരുന്നു. തന്നെ സഹായിച്ച കൂടെ നിന്നാൽ ആന്റിയുടെ ഒന്നാമത്തെ ആളായി മാറി. എന്തെങ്കിലും കിട്ടുമ്പോ അതിന്നൊരു ഷെയർ നിനക്ക് തരാം എന്ന് മൂയി പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും എമ്മിന്റെ മൈൻഡ് സെറ്റ് ഒക്കെ മാറിയിരുന്നു. താൻ അതിനില്ല എന്ന് അവൻ പറഞ്ഞു. പിന്നാലെയും മൂയി തുടർന്നു പറഞ്ഞു, നീ നന്നായി മുത്തശ്ശിയെ നോക്കുന്നതെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് മുത്തശ്ശിയുടെ സ്വത്തൊക്കെ നിനക്ക് കിട്ടി എന്നാ ഞാൻ കരുതിയത്. എം ചോദിച്ചു, മുത്തശ്ശൻ മരിച്ച ശേഷം നീ മുത്തശ്ശനെ പിന്നെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? മുത്തശ്ശൻ മരിച്ച ദിവസം ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മുത്തശ്ശൻ അനങ്ങാതെ കിടന്നിരുന്നു. മുത്തശ്ശനെ സഹായിക്കാൻ എനിക്ക് പറ്റുമായിരുന്നു, പക്ഷേ എനിക്ക് പോവാൻ നേരമായി, എന്നെ വിട്ടേക്ക് എന്ന് മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരുന്നു. മുത്തശ്ശൻ അങ്ങനെ പോയി. ഒരുപക്ഷെ മുത്തശ്ശൻ പോയത് കൂടുതൽ നല്ലയിടത്തേക്കായിരിക്കും. അതുകൊണ്ടായിരിക്കും പിന്നെ ഒരിക്കലും എന്നെ കാണാൻ വരാതിരുന്നത്. മൂയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എമ്മം വല്ലാതായി ചിന്തിച്ചിരുന്നു. മറുവശത്ത് മുത്തശ്ശിയാകട്ടെ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ കഷ്ടപ്പെടുകയായിരുന്നു. താൻ സ്ഥാപിച്ച CCTVയിൽ മുത്തശ്ശി ഒറ്റയ്ക്കിരിക്കുന്നതും വീട്ടിലെ സാധനങ്ങളൊക്കെ നീക്കം ചെയ്യപ്പെടുന്നതും ഒക്കെയും എം നോക്കിക്കണ്ടു. അവന് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. വൈകാതെ മുത്തശ്ശിയുടെ ഇളയമകൻ സോയി മുത്തശ്ശിയെ ഒരു നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റി. വീട് വിറ്റ പണം കൊണ്ട് അയാൾ കടമൊക്കെ തീർത്തിരുന്നു. നഴ്സിംഗ് ഹോമിലുള്ള മുത്തശ്ശിയെ കാണുവാൻ എം അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ വെച്ച് സോയി എമ്മിനെ കണ്ടു. വീട് വിറ്റുകഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ചു പണം അയാൾ എമ്മിന് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അത് അങ്കിൾ തന്റെ കയ്യിൽ വെച്ചോളൂ. മുത്തശ്ശി പോയി കഴിഞ്ഞ അങ്കിളിനെ സഹായിക്കാൻ ഇനി ആരും ഉണ്ടാവില്ല എന്ന് കുറ്റപ്പെടുത്തുന്ന തരത്തിൽ കൂടി എം അങ്കിളിനോട് പറഞ്ഞു. പിന്നാലെ മുത്തശ്ശിക്ക് അടുത്തെത്തി അവൻ മുത്തശ്ശിയെ കണ്ടു. ആ നഴ്സിംഗ് ഹോമിൽ മുത്തശ്ശി അങ്ങനെ കിടക്കുന്നത് എന്തുകൊണ്ടും അവനെ സഹിക്കുന്നുണ്ടായിരുന്നില്ല. പഴയ എമ്മിൽ നിന്ന് അവനൊരുപാട് മാറിക്കഴിഞ്ഞിരുന്നു. തന്റെ ഒപ്പം തന്റെ വീട്ടിലേക്ക് വരുവാൻ അവൻ മുത്തശ്ശിയെ ക്ഷണിച്ചു. മുത്തശ്ശിയും സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ട് അവൻ തന്റെയും അമ്മയുടെയും വീട്ടിലേക്ക് പോന്നു. മുത്തശ്ശിയെ നല്ല രീതിയിൽ അവർ പരിപാലിക്കാനും തുടങ്ങി. ഒരു ദിവസം മുത്തശ്ശി ഫ്രിഡ്ജിൽ നിന്ന് എക്സ്പയർഡ് ഫുഡൊക്കെ എടുത്തു മാറ്റുകയായിരുന്നു. എമ്മിന്റെ അമ്മ ചെന്ന് അമ്മ ഇതെന്താ ചെയ്യുന്നേ എന്ന് ചോദിച്ചു. തന്റെ മകളോട് മുത്തശ്ശി പറഞ്ഞു, നീയും എന്നെ പോലെ എക്സ്പയർഡ് ഫുഡൊന്നും കഴിക്കരുത്. ഈ ക്യാൻസർ എന്ന് പറയുന്നത് ജനറ്റിക്കായി വരുന്നതാ. ആ അതൊക്കെ എനിക്കറിയാം. സ്വത്തുക്കളൊക്കെ ആൺമക്കും ക്യാൻസറൊക്കെ പെൺമക്കും എന്നാണല്ലോ പറയാറുള്ളത്. അത് കേട്ടതും ഒരു നിമിഷം മുത്തശ്ശി വല്ലാതാവുന്നുണ്ട്. പിന്നാലെ മുത്തശ്ശി പറഞ്ഞു, എം എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണെന്ന്. സത്യമായിട്ടും അതാരെയാണ് എന്നെനിക്കറിയില്ല, പക്ഷേ എപ്പോഴും എല്ലായ്പ്പോഴും എനിക്ക് നിന്റെ കൂടെ ജീവിക്കണമെന്നായിരുന്നു. മുത്തശ്ശി അത് പറഞ്ഞു കേട്ടതും എമ്മിന്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നിൽ നിന്ന് എമ്മും അത് നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അധികം വൈകാതെ മുത്തശ്ശിയുടെ അവസ്ഥ കൂടുതൽ മോശമായി. മുത്തശ്ശിയെ കാണുവാൻ മൂത്ത മകനും കുടുംബവും എത്തിയിരുന്നു. പക്ഷേ പുറത്തേക്ക് ഇറങ്ങാതെ കിയാങ് കാറിൽ തന്നെ തുടരുകയായിരുന്നു. എം കിയാങ്ങിന് അടുത്തു ചെന്ന് സംസാരിച്ചു, അങ്കിൾ കിയാങ് താങ്കൾക്കിത് അറിയുമോ എന്നെനിക്ക് ഉറപ്പില്ല. മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ബീഫായിരുന്നു. കുട്ടിക്കാലത്ത് അങ്കിളിന് ഒരുപാട് രോഗങ്ങൾ വരുമായിരുന്നു. അന്ന് മുത്തശ്ശി ഒരു പ്രതിജ്ഞയെടുത്തു, ദൈവത്തിന് വാക്കുകൊടുത്തു, അങ്കിളിന്റെ രോഗമൊക്കെ ശരിയായാൽ ഞാൻ ബീഫ് കഴിക്കുന്നത് പൂർണ്ണമായി ഉപേക്ഷിക്കാമെന്ന്. അന്ന് മുതൽ മുത്തശ്ശി പിന്നീട് ബീഫ് കഴിച്ചിട്ടില്ല. അതും പറഞ്ഞവൻ വീടിനകത്തേക്ക് പോയി. കിയാങ്ങിനെയും അത് പുനർചിന്തിപ്പിക്കുന്നതായിരുന്നു. താൻ ചെയ്ത തെറ്റുകൾ തിരിച്ചറിഞ്ഞ് കിയാങ് കാറിൽ നിന്നിറങ്ങി വന്നു. തന്റെ അമ്മയെ അടുത്തു കണ്ടു. അമ്മയുടെ കൈപിടിച്ച് മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന അമ്മയോട് അദ്ദേഹം പറയും
ചേരുകയും ചെയ്തു. അമ്മ ഭാഗ്യവതിയാണ്, ഇത്രയും നന്നായി നോക്കുന്ന ഒരു പേരക്കുട്ടി അമ്മയ്ക്കുണ്ടായല്ലോ. അന്നൊരു ദിവസം രാത്രിയിൽ മുത്തശ്ശി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എമ്മ എഴുന്നേറ്റ് മുത്തശ്ശിയുടെ കൈ പിടിച്ചടുത്തിരുന്നു. ഉറങ്ങുവാൻ എന്ന വണ്ണം മുത്തശ്ശി പണ്ട് അവനായി പാടിക്കൊടുത്ത താരാട്ടുപാട്ട് പാടിക്കൊടുത്തു. മുത്തശ്ശി വൈകാതെ ഈ ലോകം വിട്ടുപോയി. വൈകാതെ മുത്തശ്ശിയുടെ ഫ്യൂണറൽ ചടങ്ങുകൾ ആരംഭിക്കുകയായിരുന്നു. മൃതദേഹം പെട്ടിയിലടച്ച് ഫ്യൂണറൽ കേന്ദ്രത്തിൽ വെച്ചിരുന്നു. അവിടെ വെച്ച് എമ്മിനൊരു കോൾ വന്നു. ബാങ്കിൽ നിന്നായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും എമ്മൊന്ന് ഞെട്ടുന്നുണ്ട്. സംഭവം എന്തെന്നാൽ മുത്തശ്ശി ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുമായിരുന്നല്ലോ. ആ പണം മുഴുവൻ എമ്മിന് വേണ്ടിയിട്ടാണ് മുത്തശ്ശി നിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ വളരെ വലിയൊരു തുക തന്നെയുണ്ട്. അവൻ വേഗത്തിൽ ബാങ്കിലേക്ക് പുറപ്പെട്ടു. ട്രെയിൻ പാസ് ചെയ്യുന്ന ഒരിടത്തെത്തിയപ്പോ പെട്ടെന്ന് പഴയൊരു ഓർമ്മ അവന്റെ ഉള്ളിലേക്ക് വന്നു. അവന്റെ കുട്ടിക്കാലത്ത് കുറച്ചുനാൾ അവൻ മുത്തശ്ശിക്കൊപ്പം ജീവിച്ചിരുന്നു. ആ കാലത്ത് സ്കൂളിൽ ഒന്നാമനായി അവനു വേണ്ടി മുത്തശ്ശി തുടങ്ങിയ ഒരു സേവിങ്സ് അക്കൗണ്ട് ആയിരുന്നു അത്. നീ എപ്പോഴും ഒന്നാമനായി തുടർന്ന നിനക്കായി ഞാൻ ഈ അക്കൗണ്ടിൽ പണമിടാം എന്ന് മുത്തശ്ശി അന്ന് അവനോട് പറഞ്ഞിരുന്നു. അങ്ങനാണെ മുത്തശ്ശി മരിക്കുന്നവരെ എനിക്കായി ഡെപ്പോസിറ്റ് ഇട്ടുകൊണ്ടേയിരിക്കാമോ എന്ന് കുട്ടിയായ അവൻ അന്ന് മുത്തശ്ശിയോട് ചോദിച്ചു. എനിക്ക് മില്യൺസ് കണക്കിന് പണമുണ്ടാക്കണം എന്നും കുട്ടിയായ അവൻ പറയുന്നുണ്ടായിരുന്നു. അതെന്തിനാണ് നിനക്ക് ഇത്രയും പണം എന്ന് മുത്തശ്ശി അപ്പോ ചോദിച്ചു. കുട്ടിയായ എം പറഞ്ഞു, മുത്തശ്ശിയുടെ പഴയ വീട് കണ്ടില്ലേ, അതാകെ മോശമായി. ഞാൻ മുത്തശ്ശിക്ക് വേണ്ടി പുതിയ നല്ലൊരു വലിയ വീട് വാങ്ങും, അതിനു വേണ്ടിയാ. ഓ, പറയുമ്പോ തന്നെ എനിക്കത് രോമാഞ്ചം വരുന്നു. കുട്ടിയായ അവൻ പറയുന്ന കേട്ട് അന്ന് മുത്തശ്ശി ഏറെ സന്തോഷിച്ചിരുന്നു. അന്ന് മുതൽ ഇത്രയും വർഷക്കാലം കൃത്യമായി മുത്തശ്ശി ആ അക്കൗണ്ടിൽ പണം ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു. അതാലോചിച്ച് അവന്റെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞിരുന്നു. ആ നിമിഷം അവൻ ബാങ്കിൽ വിളിച്ചു. മുഴുവൻ പണവും താൻ വിഡ്രോ ചെയ്യുകയാണെന്ന് പറഞ്ഞു. ആ ഒരു നിമിഷത്തിൽ മുത്തശ്ശിയുടെ ഏറ്റവും വലിയ സമ്പാദ്യം മുത്തശ്ശി തന്നിരിക്കുന്നത് തനിക്കാണ് എന്ന് എം തിരിച്ചറിഞ്ഞിരുന്നു. മുത്തശ്ശിയുടെ ഒന്നാം സ്ഥാനം തനിക്കാണെന്നും ബാങ്കിൽ നിന്ന് പണവുമൊക്കെ വിഡ്രോ ചെയ്ത് കാര്യങ്ങളൊക്കെ ശരിയാക്കി അവൻ തിരികെ ഫ്യൂണറൽ ഹാളിലെത്തി. മൃതദേഹം ശ്മശാന മേഖലയിലേക്ക് കൊണ്ടുപോവുകയാണ്. കോഫിനിൽ മുട്ടിക്കൊണ്ട് കോഫിനകത്തുള്ള മൃതദേഹത്തോട് പോകുന്ന വഴിയൊക്കെ പറഞ്ഞുകൊടുക്കണം. അതൊരു ചടങ്ങാണ്. അതിനായി ഇരുന്നിരുന്നത് എം തന്നെയായിരുന്നു. വണ്ടി മുന്നോട്ട് സഞ്ചരിച്ചു. എം തന്നെ മുത്തശ്ശിയോട് ഓരോ വഴിയും പറഞ്ഞുകൊടുത്തു. മുത്തശ്ശിയുടെ മൂന്ന് മക്കളും അതേ വണ്ടിയിലുണ്ടായിരുന്നു. ഒടുവിൽ ശ്മശാന മേഖലയിലേക്കും ആ വണ്ടി എത്തപ്പെട്ടു. കോഫിനിൽ മുട്ടിക്കൊണ്ട് എം പറഞ്ഞു, മുത്തശ്ശി, ഞാൻ മുത്തശ്ശിക്കായി വാങ്ങിയ പുതിയ വീടെത്താറായിട്ടോ? പിന്നുണ്ടല്ലോ മുത്തശ്ശി, എന്റെ ഒന്നാം സ്ഥാനത്തുള്ളത് മുത്തശ്ശിയാണ് ട്ടോ. അത് പറയുമ്പോഴേക്ക് അവൻ കരഞ്ഞിരുന്നു. ഒപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷവും അഭിമാനവും അവനിൽ കാണപ്പെട്ടു. മുത്തശ്ശി അവനായി സമ്പാദിച്ചു വെച്ച ആ പണം മുഴുവനും ഉപയോഗിച്ച് മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ ശ്മശാന മേഖലയിൽ വലിയൊരിടം തന്നെ അവൻ മുത്തശ്ശിക്കായി വാങ്ങിയിരുന്നു. അവിടെയായിരുന്നു മുത്തശ്ശിയെ അടക്കം ചെയ്യാൻ പോകുന്നത്. അടുത്ത വർഷത്തെ ടോം സ്വീപ്പിംഗ് ഡേയിൽ മുത്തശ്ശിയുടെ കുഴിമാടത്തിനടുത്ത് ഏവരും ഒത്തുകൂടിയിരുന്നു. മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ അന്നവിടെ ഏറെ സന്തോഷത്തോടെ സമാധാനത്തോടെ മനസ്സിൽ നന്മകളോടെ മുത്തശ്ശിയുടെ പേരക്കുട്ടി എം കാണപ്പെട്ടിരുന്നു. ആ ദൃശ്യങ്ങളോടെ ചലച്ചിത്രം അവസാനിക്കുന്നു. ഏറെ രസകരമായ ഈ ചലച്ചിത്രം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളിൽ രേഖപ്പെടുത്തുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുത്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു മികച്ച ചലച്ചിത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.